ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് എത്രാമത്തെ അധ്യായത്തിലേക്കാണ് കടക്കുന്നത്? ആറാമത്തെ അധ്യായം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 5-ാമത്തെ അധ്യായം കഴിഞ്ഞു. അപ്പൊ അഞ്ചാമത്തെ അധ്യായത്തില് നമ്മൾ അവസാനം ഒരു ശ്ലോകം പറഞ്ഞു. ഇതാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആരാണ്? നമ്മൾ ചെയ്യുന്ന യജ്ഞം ഭഗവാൻ. ഒരു സമാധാനത്തിനുള്ള വഴി എന്ന ആ ശ്ലോകം അല്ലെ? ഭോക്താറാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം അപ്പം എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളുടെയും സ്വീകരിക്കുന്നത് ഭഗവാനാണ്. എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതും എല്ലാ ദേവീദേവന്മാരും അദ്ദേഹത്തിന്റെ കീഴിലാണ്. സർവലോക മഹേശ്വരം. പിന്നെ നമുക്ക് ഒരേ ഒരു സുഹൃത്തേ ഉള്ളൂ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുന്നവരാരും നമ്മളെ യഥാർത്ഥ സുഹൃത്തല്ല. ചിലർ പറയും എൻ്റെ അമ്മ എൻ്റെ സുഹൃത്തിനെ പോലാണ്, എൻ്റെ പിതാവ് എൻ്റെ സഹോദരങ്ങള് സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്ന ഒരാൾ. പക്ഷെ ഭൗതിക ലോകത്ത് ആ യഥാർത്ഥ സുഹൃത്ത് ആരും തന്നെയില്ല. നമുക്ക് ഒരേ ഒരു സുഹൃത്ത്. നമ്മൾ ഏത് ശരീരം എടുത്താലും നമ്മളുടെ കൂടെ ഇരുന്ന് നമ്മളുടെ ഓരോ ചിന്തകൾ പോലും മനസ്സിലാക്കി നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ മാത്രമാണ് നമ്മളുടെ യഥാർത്ഥ സുഹൃത്ത്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് സമാധാനമായിട്ട് ഈ ഒരു ഭൗതിക ലോകത്ത് ക്ലേശങ്ങളില്ലാതെ നമ്മുടെ അവബോധം ശുദ്ധീകരിച്ച് സമാധാനമായിട്ട് കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മള് അധ്യായം 6 ധ്യാനയോഗം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 6 ധ്യാന യോഗം. അധ്യായം 5ഉം 6ഉം തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, അധ്യായം 5 നമ്മൾ അഷ്ടാംഗ യോഗയെക്കുറിച്ച് അവസാനത്തെ 27-28 ശ്ലോകങ്ങളിൽ അഷ്ടാംഗ യോഗയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അഷ്ടാംഗ യോഗ വഴിയും നമുക്ക് മുക്തിയിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഈ അഷ്ടാംഗ യോഗ എങ്ങനെയാണ് ചെയ്യുന്നത്? അഷ്ടാംഗ യോഗ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ ഏതൊക്കെ സ്റ്റേജിലേക്ക് കടക്കും? അപ്പൊ ആ അഷ്ടാംഗ യോഗ ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ് ധ്യാന യോഗത്തിലൂടെ. അപ്പൊ ധ്യാനയോഗം, അഷ്ടാംഗ യോഗം ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അപ്പൊ അഷ്ടം എന്ന് പറഞ്ഞാൽ എണ്ണം എത്രയാണ്? അഷ്ടം എന്ന് പറയുമ്പോൾ 8 അംഗങ്ങളിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്തുന്ന ഒരു പ്രക്രിയയാണ് അഷ്ടാംഗ യോഗം. അപ്പൊ ഈ അഷ്ടാംഗ യോഗ പ്രക്രിയ ഭഗവാൻ ഇവിടെ പറയുകയും ചെയ്യും. അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ അർജുനൻ തന്നെ പറയും, ഇതെന്ത് പാടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, അത് ഭയങ്കര പ്രയാസമാണല്ലോ എന്ന് അർജുനന് തന്നെ മനസ്സിലാവും. അർജുനൻ അത് ചോദിക്കും. കൂടാതെ ഈ അഷ്ടാംഗ യോഗ ചെയ്ത് അത്രയും കഠിനമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് അഷ്ടാംഗ യോഗ. നമ്മുടെ കലിയുഗത്തിലുള്ള ഈ അല്പ ആയുസ്സുകളുള്ള മനസ്സെപ്പോഴും വ്യതിചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രായണ അല്പായുസാസഭ്യ കലോ അസ്മിൻ യുഗേജന മന്ദസുമന്ദ മടിയന്മാരായിട്ടുള്ള ബുദ്ധി കുറഞ്ഞ ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് ഇത് ചെയ്യാൻ അത് പ്രാക്ടിക്കൽ അല്ല.
അപ്പം അർജുനൻ ഇവിടെ ചോദിക്കും, ഇങ്ങനെ ഈ അഷ്ടാംഗ യോഗ ചെയ്യുന്നതിന്റെ ഇടയിലെങ്ങാനും അവരത് ഇട്ടിട്ട് പോയാൽ അവർക്ക് എന്ത് സംഭവിക്കും? ഈ ഇതിൽ നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ ഇത്രയും നാളും കഷ്ടപ്പെട്ട് ചെയ്തത് അതിന്റെ ഫലം ഉണ്ടാകുമോ? അപ്പൊ അതിനെക്കുറിച്ച് ഭഗവാൻ പറയുകയും ചെയ്യും. എന്നാൽ ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത്, ഈ അധ്യായത്തിന്റെ അവസാനം ഭഗവാൻ ഒരു ശ്ലോകം പറയും. ഇതൊക്കെ ചെയ്യുമെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ യോഗിനാം അഭി സർവേഷാം, ഈ യോഗികളിൽ വെച്ച് ഇപ്പൊ അഷ്ടാംഗ യോഗ ചെയ്യുന്നു, ചിലര് ജ്ഞാനയോഗം ചെയ്യുന്നു, കർമ്മയോഗം ചെയ്യുന്നു, ധ്യാനയോഗം, ഇതെല്ലാം ചെയ്യുന്നെങ്കിലും ഭഗവാൻ യോഗികളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട യോഗി ആരാണെന്നും ഭഗവാൻ ഈ ഒരു അധ്യായത്തിന്റെ അവസാനം പറയുന്നു. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ആരാണ് സന്യാസി, ആരാണ് യോഗി? സന്യാസി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് പുറകെ പോകാതെ തന്റെ കടമ എന്ന രീതിയിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി. അപ്പം സന്യാസി എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചു പോകുന്നവനെന്നല്ല, തന്റെ കർമ്മം ചെയ്യും, പക്ഷെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല, തന്റെ കടമ എന്ന രീതിയിൽ തന്റെ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ്. യോഗി എന്ന് പറഞ്ഞാൽ യോഗാഭ്യാസമൊക്കെ ചെയ്യുന്ന എന്തിനാണ്? മനസ്സിനെ നിയന്ത്രിച്ചവനാണ് യോഗി. അപ്പോൾ ഈ സന്യാസിയും യോഗിയും മനസ്സിനെ നിയന്ത്രിച്ചവരാണ്. ഒരു യഥാർത്ഥ യോഗി എന്ന് പറയുന്നത് എന്താ? മനസ്സിനെ നിയന്ത്രിച്ച്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് തന്റെ കടമ എന്ന രീതിയിൽ കർമ്മം ചെയ്യുന്നു. കർമ്മത്തിന്റെ ഫലം പ്രതീക്ഷിക്കാത്ത വ്യക്തിയാണ് സന്യാസി. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ച് തന്റെ കടമയൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിയെ അല്ല സന്യാസി എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ നാഹ്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഒരു യോഗി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കണം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആ വ്യക്തി യോഗിയല്ല. അപ്പൊ യോഗ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? യോഗ, കണക്ടിങ് ടു ഗോഡ്. ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് യോഗം എന്ന് പറയുന്നത്, കണക്ടിങ് ടു ഗോഡ്. അപ്പോ പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. ഇപ്പൊ നേരത്തെ സന്യാസ എന്ന് പറയുമ്പോൾ തന്റെ കടമ ചെയ്യുന്നു, ഫലം പ്രതീക്ഷിച്ചല്ല കടമ ചെയ്യുന്നത്. അപ്പോ അങ്ങനെയുള്ള സന്യാസി ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, മനസ്സിനെ നിയന്ത്രിക്കുന്ന ആ വ്യക്തിയും യോഗം തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്തിനാണ് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധം ചേരാനാണ്. ഭഗവാനെ മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാനുമായി ബന്ധിക്കപ്പെടാൻ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റൂ. അപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് യോഗിയാവാൻ സാധിക്കൂ, അല്ലാതെ സാധിക്കില്ല. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപം എന്തെന്നറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സന്യാസയോഗം. അപ്പൊ നമ്മളുടെ സ്വരൂപം എന്താണ്? ആർക്കെല്ലാം അറിയോ? എന്താണ് നമ്മളുടെ മൂലസ്വരൂപം? ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ജീവരെ സ്വരൂപഹായ കൃഷ്ണരെ നിത്യദാസ്. നമ്മൾ ഈ ജീവാത്മാക്കളെല്ലാം എല്ലാവരുടെയും മൂലസ്വരൂപം എന്ന് പറയുന്ന ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഭഗവാനായി മാറുന്നില്ല, ഈശ്വരനും നമ്മളും ഒന്നായി മാറുന്നില്ല.
മായാവാദികൾ പറയും നീയും ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, നമ്മളെല്ലാരും ഈശ്വരന്മാരാണ്, നമ്മളെല്ലാം നാരായണനാകും. പക്ഷെ അതല്ല ഒരു ജീവാത്മാവിന്റെ സ്വരൂപം. ജീവാത്മാവ്, എല്ലാ ജീവാത്മാക്കളും ആരാണ്? ഭഗവാന്റെ ദാസന്മാരാണ്. ഒരിക്കലും നമുക്ക് ഭഗവാനായി മാറാൻ സാധിക്കും. അതാണ് മൂലസ്വരൂപം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവനാണ് എന്നതാണ് സന്യാസയോഗം. കൃഷ്ണാബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനുമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നിൽ നിന്നും ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുവാൻ സന്ദർഭമുണ്ടാവില്ല. കൃഷ്ണാബോധമുള്ള ഒരാൾ ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ്. കൃഷ്ണാബോധമാർന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്കുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവത് പ്രീണനത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ ഈ അഷ്ടാംഗ യോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ അഷ്ടാംഗ യോഗം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറെ ക്രൈറ്റീരിയ പാലിക്കണം. നമ്മൾ നിഷ്കാമ കർമ്മയോഗത്തിലെത്തണം. മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം. ആ തലത്തിൽ എത്തിയിട്ട് വേണം നമുക്ക് അഷ്ടാംഗ യോഗം തുടങ്ങാൻ. അപ്പൊ ആ തലം എത്തിയാലേ നമുക്ക് അഷ്ടാംഗ യോഗയിലേക്ക് കയറാൻ പോലും സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മളുടെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഒരു യോഗ്യതയും നമുക്ക് വേണ്ട. നമ്മൾ തുടക്കത്തിൽ നമുക്ക് ആ ഒരു വിശ്വാസം വന്ന് നാമം ജപിക്കാൻ തുടങ്ങിയാൽ നമ്മൾ അഷ്ടാംഗയോഗം ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മൾ അഷ്ടാംഗയോഗം ചെയ്യണം, അത് ഇനിയുള്ള ശ്ലോകത്തിൽ പറയും. വിജനമായിട്ടുള്ള സ്ഥലത്ത് പോകണം. വിജനമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരും ഇല്ലാത്ത ഏതെങ്കിലും ഒരു പാർക്കിൽ പോയി ഇരിക്കുക എന്നുള്ളതല്ല. വിജന സ്ഥലം എന്ന് പറഞ്ഞാൽ കാടാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ഒരു അന്തരീക്ഷവും ഇല്ല. കാടെന്ന് പറയുമ്പോൾ അവിടെ മനുഷ്യര് ഇല്ല, മൃഗങ്ങൾ വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഭൗതിക അവസ്ഥ കുറവുള്ളതാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ഒരു വിജനമായ സ്ഥലത്ത് നമ്മളെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, അത് ഇരിക്കുന്നത് നമുക്ക് എങ്ങനെയും ഇരുന്നാൽ പോരാ. നമുക്ക് നാമം ജപിക്കണമെങ്കിൽ നമുക്ക് ഇരിക്കാം, നമുക്ക് നിൽക്കാം, നമുക്ക് നടക്കാം, നമുക്ക് ഏത് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം, അല്ലേ? തത്രാർപ്പിത നിയമിത സ്മരണേന കാല. ഭഗവാന്റെ ഈ നാമം ജപിക്കുന്നതിന് നമുക്ക് നിയമങ്ങളില്ല. പക്ഷെ അഷ്ടാംഗ യോഗം ചെയ്യണമെങ്കിൽ ചില നിയമങ്ങളുണ്ട്. നമ്മൾ ഇരിക്കുന്നത് എങ്ങനെയായിരിക്കണം, നമ്മളെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കണം. ഇന്ന് കലിയുഗത്തിലുള്ളവർക്ക് നടുനിവർത്തി ഒന്നും ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയുള്ളവർ എങ്ങനെ അഷ്ടാംഗ യോഗ ചെയ്യും? അപ്പൊ അത്രയും കഠിനമായിട്ടുള്ളതാണ്. അതിനി ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിൽ അഷ്ടാംഗ യോഗ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ വിവരിക്കും. പക്ഷേ നമ്മൾ ഈ കലിയുഗത്തില് ഇതൊന്നും ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി? അഷ്ടാംഗ യോഗ ചെയ്യുന്നതിന് പകരം ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ജപിച്ചാൽ ഈ അഷ്ടാംഗ യോഗ ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ നമ്മൾ ഏത് സ്ഥിതിയിലാണോ നിൽക്കുന്നത് ആ സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ യോഗ ചെയ്യാൻ സാധിക്കും. അതായത് ഗൃഹസ്ഥനാണെങ്കിൽ, വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ, വാർദ്ധക്യത്തിൽ ഇരിക്കുകയാണെങ്കിലും, റിട്ടയർ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ, നമ്മൾ ഏത് സ്ഥാനത്താണോ ആ സ്ഥാനത്ത് തന്നെ ഇരിക്കുക. അതിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനെ സേവിക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ പറ്റും? കൃഷ്ണാബോധമുള്ള ആൾ, കാരണം ആ വ്യക്തി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ബന്ധപ്പെടുത്തിയായിരിക്കും ചെയ്യുക. എല്ലാത്തിലും ഭഗവാന്റെ പ്രസൻസ് കാണും. കാരണം ഭഗവാന്റെ ശക്തിയല്ലാതെ ഒന്നും തന്നെ ഈ ഭൗതിക ലോകത്തില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് കൃഷ്ണാബോധത്തിലാകുന്നു. അങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി ഈ ശ്ലോകത്തിൽ പറയുന്നത് അഷ്ടാംഗ യോഗയ്ക്ക് 2 സ്റ്റേജ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ ശ്ലോകം ആരെങ്കിലും ഒന്ന് ചൊല്ലാം? ഹരേ കൃഷ്ണ മാതാജി. സുജിത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ആരുരുഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ 2 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരുരുക്ഷോ, പിന്നെ യോഗാരൂഢ. ഇങ്ങനെ 2 സ്റ്റേജാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അപ്പൊ ആരുരുക്ഷ എന്ന് പറയുമ്പോൾ ആദ്യത്തെ സ്റ്റേജാണ്. ആ സ്റ്റേജില് നമ്മള് ശരീരം കൊണ്ട് കർമ്മം ചെയ്ത് ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. പ്രാരംഭകമാണ്, അത് തുടക്കമാണ്. ഈ അഷ്ടാംഗ യോഗയില് തുടക്കത്തെ സ്റ്റേജാണ് ആരുരുക്ഷം. ആരുരുക്ഷം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മത്തിലൂടെ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. പിന്നീട്
ഈ ആരുരക്ഷ ചെയ്ത് ശുദ്ധീകരിച്ച് നമ്മൾ ഉയരുമ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനെയും നിരോധിക്കുന്ന ഒരു സ്റ്റേജിലേക്കാണ് പോവുക. യോഗം എന്ന് പറയുന്നു അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. അതിനെ 3ആയി വിഭജിക്കാം. ഇതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എങ്ങനെ പേർ കൊടുക്കാം. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. ഈ ധ്യാനത്തിൽ വരുന്നതാണ് ആരുരുക്ഷയും യോഗരൂഢൻ. അപ്പൊ ഈ ആരുരുക്ഷ ആദ്യത്തെ സ്റ്റേജ് ആണ്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ഇങ്ങനെ 5 വരും. പിന്നെ ധ്യാനം, ധാരണ, സമാധി, അത് മൂന്നെണ്ണം. അതാണ് യോഗാരൂഢയിൽ വരുന്നത്. അപ്പൊ ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനിയുള്ള ശ്ലോകത്തിൽ പറയാം. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഇവിടെ പറയുന്നത് നമുക്ക് ഈ യോഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന ഏത് യോഗത്തെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏത് യോഗമാണ്? അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗം അല്ലെങ്കിൽ ധ്യാനയോഗം. ഈ യോഗം മാത്രമല്ല, ഏതൊക്കെ യോഗമുണ്ട്? വേറെ ഏതൊക്കെ യോഗം നമ്മൾ പഠിച്ചു? വേറെ ഏതൊക്കെ യോഗം കേട്ടിട്ടുണ്ട്? കർമ്മയോഗം, കർമ്മയോഗം, ആ, ധ്യാനയോഗം, ജ്ഞാനയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, ബുദ്ധിയോഗം, ഭക്തിയോഗം. ഭക്തിയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം. അതിൽ ഏറ്റവും ഉയർന്ന യോഗം ഏതാണ്? ഭക്തിയോഗം. ഏറ്റവും എളുപ്പവും ഏറ്റവും എഫക്റ്റീവും ആയിട്ടുള്ള അത് ഭക്തിയോഗയാണ്. ഈ കലിയുഗത്തില് ഉള്ള ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെയാണ്. അതാണ് ഭക്തിയോഗമാണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ ഭഗവാൻ ധ്യാനയോഗത്തെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിന്റെ കൂട്ടത്തില് പ്രഭുപാദർ പർപ്പോട്ടിൽ പറയും ഇതൊക്കെ പ്രയാസമാണ്, പക്ഷെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഈ സ്റ്റേജൊക്കെ എത്തും. ഈ സ്റ്റേജൊക്കെ നമ്മൾ ഭക്തിയോഗം ചെയ്യുമ്പോൾ ഓൾറെഡി അത് ഭക്തിയോഗത്തിന്റെ തുടക്കം തന്നെ നമ്മളത് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തിയോഗം എത്ര സരളമാണ്, അതുപോലെ എത്ര ഉന്നതിയിലേക്ക് നമുക്ക് എത്തിക്കും എന്നുള്ളതും പ്രഭുപാദർ ഓരോ പർപ്പോട്ടിലൂടെ നമുക്ക് പറഞ്ഞു തരും. യഥാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഈ യോഗാരൂഢന്റെ കാര്യമാണ് പറയുന്നത്. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ഇപ്പൊ യോഗാരൂഢത്തിൽ എന്ന് പറഞ്ഞാൽ ആരുരുക്ഷ കഴിഞ്ഞിട്ട് ഉള്ള സ്റ്റേജാണ് യോഗാരൂഢ. അപ്പൊ യോഗാരൂഢയിൽ എത്തിയ ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ട് ഒരു ആഗ്രഹങ്ങളുമില്ല. ഇന്ദ്രിയ സംതൃപ്തി എന്നുള്ള എല്ലാം പോയി. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു തലത്തിലെത്തുന്ന ആളാണ് യോഗാരൂഢ. അടുത്ത ശ്ലോകം വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി ചൊല്ലട്ടെ. ശരി. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധോർ ആത്മൈവാരിപുരാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മൾ അപ്പുറത്തെ വീട്ടിൽ അവരാണ് ശത്രു, നമ്മളെ ഉപദ്രവിച്ചു, നമ്മളെ വേദനിപ്പിച്ചു, നമ്മളുടെ സാധനങ്ങൾ നമ്മളെ പറ്റിച്ചു, അവരാണ് ശത്രു. അവരാരുമല്ല ശത്രു. നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് നമ്മളുടെ മനസ്സാണ്. സാധാരണ നമ്മൾ ശത്രുക്കളെ എങ്ങനെയാണ് ഇടപഴകുന്നത്? നമ്മൾ ശത്രുവായിട്ട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയായിട്ട് നമ്മൾ അകൽച്ചം പാലിക്കും, അല്ലേ? പക്ഷേ ഈ പറയുന്ന ശത്രു നമ്മളുടെ കൂടെ നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതാണ് നമ്മുടെ മനസ്സ്. അപ്പൊ മനസ്സ് എപ്പോഴാണ് ശത്രു ആവുന്നത്, എപ്പോഴാണ് ബന്ധുവാകുന്നത്? കാരണം ഈ മനസ്സ് നമുക്ക് ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, നാമം ജപിക്കാൻ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. ആദ്യം തുടക്കത്തിലൊക്കെ നമുക്ക് നാമം ജപിക്കുക എന്ന് പറയുമ്പോൾ ജപിക്കണമല്ലോ, പക്ഷെ മനസ്സ് പല രീതിയിൽ നമ്മളെ പറ്റിക്കും. ഇന്ന് ഇത്രയായില്ലേ, ഇന്ന് ഇനിയിപ്പോ ജപിച്ചാലും നമുക്ക് ശ്രദ്ധയൊന്നും കിട്ടത്തില്ല, ഇന്ന് ജപിക്കണ്ട, നാളെ ജപിക്കാം, നാളെ ഇന്നത്തെയും കൂടെ കൂട്ടി നമുക്ക് കൂടുതൽ ജപിക്കാം എന്നൊക്കെ പറഞ്ഞ് പല എക്സ്ക്യൂസസ് നമുക്ക് മനസ്സ് പറഞ്ഞു തരും. അപ്പൊ അങ്ങനെ നമ്മളെ പറഞ്ഞ് ഫലിപ്പിച്ച് എങ്ങനെ നമ്മളെ ഭൗതിക മായയിലേക്ക് കൊണ്ടുപോകുന്ന തലത്തില് മായ പല രീതിയിൽ നമ്മളെ കൺവിൻസ് ചെയ്യിക്കും മനസ്സ്.
അപ്പോൾ നമ്മളുടെ മനസ്സ് എങ്ങനെയായിരിക്കും? ശത്രുവാണ്. എപ്പോഴാണ് മനസ്സ് നമ്മളുടെ മിത്രമാകുന്നത്? നമ്മളെ കൃഷ്ണനോട് അടുപ്പിക്കുന്ന തലത്തിലേക്ക് മനസ്സ് നമ്മളെ സഹായിക്കുമ്പോൾ. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുക, ഇപ്പൊ നാമം ജപിക്കുക. പിന്നെ ഏകാദശി വരുമ്പോ നമ്മൾ ഏകാദശി എടുക്കാതിരിക്കാനായിട്ട് പല കാരണങ്ങൾ നമ്മൾ മനസ്സ് നമ്മളോട് പറയും. ഇനി ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വല്ല അസുഖം വരും, ഇതെടുക്കണ്ട, മരുന്ന് കഴിക്കാനുള്ളതാണ്, ഇനി എടുത്തിട്ട് പിന്നെ വീണ്ടും ഒന്നും ചെയ്യാൻ പറ്റാതാകും, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഏകാദശി എടുക്കണ്ട എന്നൊക്കെ മനസ്സ് പല രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്ത് ചെയ്യിപ്പിക്കാതിരിക്കും. അപ്പൊ നമ്മുടെ മനസ്സ് ശത്രുവാണോ മിത്രമാണോ? ശത്രു. ശത്രുവാണ്. നമ്മളെ ഭഗവാനിൽ നിന്ന് അകത്തുന്ന കാര്യങ്ങൾ മനസ്സ് പറയുമ്പോ മനസ്സ് ശത്രുവാണ്. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മളുടെ മനസ്സ് മിത്രമാണ്. കാരണം നമ്മുടെ മനസ്സിൽ വേണമെങ്കിൽ ഈ ക്ലാസ് സ്കിപ്പ് ചെയ്യാം, അത് പിന്നെ എപ്പോഴേലും കാണാം, ഇപ്പം ഞാൻ ഇത് ഇപ്പൊ അത് വേണ്ട, ഈ ക്ലാസ് പിന്നെ എപ്പോഴേലും കാണാം, അല്ലെങ്കിൽ അടുത്ത ബാച്ചിൽ വരട്ടെ അപ്പൊ ഞാൻ നോക്കാന്ന് പറഞ്ഞ് നമുക്കിത് പോസ്റ്റ്പോണ്ട് ചെയ്യുന്ന ഒരു മനസ്സെപ്പോഴും നമ്മളെ എല്ലാം മാറ്റി വെക്കുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ മനസ്സ് ശത്രുവാണ്. പക്ഷെ ഇപ്പൊ എല്ലാവരുടെയും മനസ്സ് മിത്രമായതുകൊണ്ടാണ് ശ്രദ്ധയോടെ ഇത് കേൾക്കാനും ആ ഒരു താല്പര്യം വരുന്നത്. അപ്പൊ ഈ മനസ്സിനെ ഉദ്ധരിക്കണം. മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ ഉദ്ധരിക്കണം. നമ്മൾക്ക് ഉയർച്ച വരണമെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ നിയന്ത്രിച്ച് നമ്മൾ ഒരിക്കലും മനസ്സിന്റെ അടിമയാവരുത്. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കണം. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ മുഴുകിയിരിക്കണം. ഇപ്പൊ ഏകാദശിയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഏകാദശി എന്ന് പറഞ്ഞാൽ ശരിക്കും സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഏകാദശി എടുക്കുന്നത് നമ്മുടെ ഒരുപാട് ശരീരത്തിലുള്ള ക്യാൻസറസ് ആയിട്ടുള്ള സെല്ലിനെ എല്ലാം നശിപ്പിക്കും. അത് നമ്മളുടെ ഉള്ളിലുള്ള ആ ദുഷിപ്പിനെ തന്നെ ഇല്ലാതാക്കും. ആ മാസത്തിൽ 2 ദിവസം നമ്മൾ ഏകാദശി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സയന്റിഫിക് ആയിട്ട് പറയുന്നതാണ്. ഇനി നമ്മൾ ആ ദിവസം ഭഗവാന് വേണ്ടി ഉഴിഞ്ഞു വെക്കുകയാണ്. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഏകാദശി. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന ആത്മീയ കാര്യങ്ങൾ 10 മടങ്ങായിട്ടാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നത്. അപ്പൊ സയന്റിഫിക് ആയിട്ടും അതിന് കാരണങ്ങളുണ്ട്, ആത്മീയമായിട്ടും നമുക്ക് അതിന് ഫലങ്ങളുണ്ട്. അപ്പൊ ഏകാദശി ഇനിയും എടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഏകാദശി മുടങ്ങാതെ എടുക്കുക. നമുക്ക് ഒരു അസുഖം, നമ്മളുടെ ഉള്ള അസുഖങ്ങൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ശരിക്കും ഏകാദശി എടുക്കുമ്പോൾ നമ്മളുടെ അസുഖങ്ങൾ ഇല്ലാതാകും. അതാണ് ഏകാദശിയുടെ ഒരു പ്രത്യേകത. അതിന് ഫുള്ളായിട്ട് നമ്മൾ കഴിക്കാതിരിക്കുന്നില്ല. ഏകാദശി പ്രസാദം നമുക്ക് കഴിക്കാവുന്നതാണ്. 6ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. ശരി. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ഹരേ കൃഷ്ണ. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. മനുഷ്യധർമ്മം നിറവേറ്റുന്നതിന്റെ ഒരു ആത്മസുഹൃത്താകാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗയോഗചര്യയുടെ ഉദ്ദേശം. അപ്പൊ അഷ്ടാംഗയോഗയിലൂടെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാണ്. മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അചഞ്ചലമായിട്ട് നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കും. അതിന് ഉദാഹരണം പറയുന്ന കാറ്റടിച്ചാലും അനങ്ങാത്ത ദീപം പോലെ. സാധാരണ ദീപം നന്നായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. ആ ദീപം ആദ്യം കാറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആളി കത്തും. പക്ഷെ ഒരു കാറ്റടിക്കുമ്പോൾ ആ നാളം ഇങ്ങനെ ഒലയും അല്ലേ? പക്ഷെ അതുപോലെ നമ്മളുടെ മനസ്സിനെ ഫുള്ളായിട്ട് ഭഗവാനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കണം. എന്തൊക്കെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും അലട്ടാതെ മനസ്സിനെ അതിലേക്ക് കൊണ്ടെത്തിക്കണം. അതാണ് അഷ്ടാംഗയോഗയിലൂടെ ചെയ്യുന്നത്. അപ്പോ ആ മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാഭ്യാസം ബാഹ്യപ്രകടനത്തിന് മാത്രമാകിയാൽ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് യോഗ എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും ഒരു എക്സസൈസ് ആണ്. എല്ലാവരും വണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഹെൽത്തി ആകാൻ വേണ്ടി, ശരീരഘടന നന്നാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ കാലത്ത് എല്ലാവരും യോഗയ്ക്ക് പോകുന്നത്. അത് വെറുതും സമയം പാഴാക്കലാണ്. യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ്. അത് ആ യോഗ ചെയ്ത വഴി മനസ്സിനെ നിയന്ത്രിക്കണം. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് യോഗ ആകുന്നില്ല.
അത് വെറുതെ ടൈം പാസ്, നമ്മളെ സമയം കളയുകയാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്രേ ശരിയായ യോഗാനുഷ്ഠാനം. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ ഹൃദയത്തില്, നമ്മളെ ആത്മാവിന്റെ തൊട്ടടുത്ത് പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ കണ്ടെത്താൻ, അദ്ദേഹം പറയുന്ന ആജ്ഞകൾ നിറവേറ്റാൻ സാധിക്കണമെങ്കിൽ, സാധിക്കുന്ന തലത്തിലേക്ക് ഉയരാൻ നമ്മൾ യോഗ അനുഷ്ഠാനം ചെയ്യുന്നു. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ മാതാജി. ജിതാത്മാനഃ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മനോ മാനാപമാനയോഗ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്, ഈ യോഗാരൂഢ സ്റ്റേജ് എത്തിയ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന ആ വ്യക്തിക്ക് അത് ചെയ്തത് കൊണ്ട് എന്ത് പ്രയോജനം കിട്ടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ മനസ്സിനെ കീഴടക്കിയവൻ, അതായത് ആ യോഗാരൂഢ വഴി മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞവൻ ശാന്തി നേടുന്നു. കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനം, അപമാനം എല്ലാം ഒരുപോലെ തോന്നും. അപ്പോൾ ദ്വന്ദ്ങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുകയില്ല. അതാണ് യോഗാരൂഢ സ്റ്റേജിൽ എത്തിയ ഒരു വ്യക്തിക്ക് ഉള്ള പ്രയോജനം. അദ്ദേഹം പരമാത്മാവിനെ പ്രാപിക്കുന്നു. കൂടാതെ തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനം, അപമാനം ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഇപ്പോ ഈ കുംഭമേള സമയത്ത് കുറെ യോഗികൾ വരുന്നുണ്ടല്ലേ, ഈ ഹിമാലയത്തിൽ നിന്നൊക്കെ വരുന്നു എന്ന് പറഞ്ഞു. അവര് വസ്ത്രം പോലും ധരിക്കാതാണ് ആ തണുപ്പത്ത്, ഹിമാലയൻ തണുപ്പില് കൂടെ നടക്കുന്നത്. അതെന്തുകൊണ്ടാ? അവരാ യോഗ അഭ്യസിച്ചത് കൊണ്ടാണ്. അങ്ങനെ അവർക്ക് തണുപ്പ്, ചൂട് ഇതൊന്നും അവരെ ബാധിക്കുന്നില്ല. മാനം, അപമാനം, ആ ഒരു സ്റ്റേജിൽ അവരെത്തി. ഈ സ്റ്റേജിൽ എത്തി എന്ന് പറഞ്ഞാൽ അവര് ദൈവത്തിന്റെ അടുത്ത് പോവോ? ഇല്ല, ഇനിയും ഉണ്ട്. ഇതല്ല അവസാനം. ഇത് എത്തി എന്ന് പറഞ്ഞാൽ അവര് ഭഗവത് ധാമത്തിലേക്ക് എത്തണമെന്നില്ല. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനം, അപമാനം എല്ലാം ഒന്നുപോലെ. കൃഷ്ണാബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. അപ്പൊ ഈ യോഗാരൂഢ ചെയ്ത് തന്നെ എത്തണമെന്നില്ല. നമ്മൾ ഭക്തിയോഗ ചെയ്തുകൊണ്ട് കൃഷ്ണാബോധത്തിൽ നിന്ന് ഭഗവാന്റെ നാമജപത്തിലൂടെ തന്നെ നമുക്ക് ഈ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അതാണ് പ്രഭുപാദർ എല്ലാ പർപ്പോട്ടിലും പറയും, ഇത് ഇങ്ങനെ ഈ പ്രക്രിയ ചെയ്തല്ല മാത്രമല്ല നമുക്ക് എത്തുന്നത്. ഏറ്റവും എളുപ്പമുള്ള വഴി നമ്മുടെ കയ്യിലുണ്ട്, ഭക്തിയോഗ. അപ്പൊ ഭഗവാന്റെ നാമജപത്തിലൂടെ ഭക്തിയുദ്ധ സേവനം ചെയ്ത് ഭഗവാനെ കുറിച്ച് ശ്രവിച്ച് കേൾക്കുകയും ഭഗവാന് ഭക്തനെ സേവ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഈ ഒരു അവസ്ഥ, അതായത് സുഖവും ദുഃഖം, ശീത ഉഷ്ണം ഇതൊന്നും ഈ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. എട്ടാമത്തെ ശ്ലോകം. വായിക്കട്ടെ മാതാജി. ഗീതാ മാതാജി ചൊല്ലി. ജ്ഞാന വിജ്ഞാന ദുഃഖാത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്മാത്മകാഞ്ചനഃ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പോ നേരത്തെ പറഞ്ഞു, മാനം, അപമാനം, ചൂട്, തണുപ്പ് ഇതൊന്നും ബാധിക്കില്ല. അതേപോലെ തന്നെ ഈ വ്യക്തി എന്തായിരിക്കും മറ്റൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ, കല്ല്, മണ്ണ്, സ്വർണം എല്ലാം ഒരുപോലെ തോന്നും. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ സ്വർണം ഉണ്ടെങ്കിൽ ഒട്ടനെ അത് ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കും. പക്ഷെ ഈ ഭൗതികതയ്ക്ക് നിന്ന് മുക്തനായി നിൽക്കുന്ന വ്യക്തിക്ക് ഇതെല്ലാം ഒരുപോലാണ്. ഇതിന് നമ്മൾ ഉദാഹരണം പറയുന്നത് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി ആരാണ്? അറിയാമോ? സനാതന ഗോസ്വാമി ഷഡ്ഗോസ്വാമിമാരിൽ ഒരാൾ. ഷഡ്ഗോസ്വാമിമാർ ആരാന്ന് അറിയാമോ? ലെവൽ 1 കഴിഞ്ഞവർക്ക് അറിയാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിനെ അറിയാലോ അല്ലെ? ആരാണ് ചൈതന്യ മഹാപ്രഭു? പറഞ്ഞോളൂ. ഭഗവാൻ തന്നെ.
ഭഗവാൻ തന്നെ കലിയുഗത്ത് 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചിരുന്നു. ഭഗവാൻ അവതരിച്ചതാണ്. ചൈതന്യ മഹാപ്രഭുവായിട്ട് രാധാറാണിയുടെ ഭാവത്തിൽ അവതരിച്ചു. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവാണ് ഹരിനാമം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ട്. അതാണ് ഈ ഗോസ്വാമികൾ. സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, അങ്ങനെ 6 ഗോസ്വാമിമാർ. അപ്പൊ ഈ ഗോസ്വാമിമാരിൽ ഒരാളാണ് സനാതന ഗോസ്വാമി. അദ്ദേഹമാണ് ഏറ്റവും മൂത്ത ഗോസ്വാമി. അപ്പൊ ഈ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ഒരു ശിവഭക്തൻ, അദ്ദേഹത്തിന് മഹാദേവനെ പ്രീതിപ്പെടുത്തി, മഹാദേവന്റെ അനുഗ്രഹം കിട്ടി, എനിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ധനം എനിക്ക് തരണം എന്ന് അഭ്യർത്ഥിക്കുമ്പോ മഹാദേവൻ പറയും സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെന്നാ മതി എന്ന് പറയും. അപ്പൊ ഈ വ്യക്തി എന്താ വിചാരിച്ചത്? സനാതന ഗോസ്വാമിയുടെ കയ്യില് ആ സമയത്ത് ഒരു മാണിക്യമുണ്ട്. എന്താണ്? തൊടുന്നതെല്ലാം ചിന്താമണി കല്ലുണ്ടായിരുന്നു. ചിന്താമണി എന്ന് പറഞ്ഞാൽ എന്ത് തൊട്ടാലും അത് സ്വർണമായി മാറുന്ന കല്ലുണ്ടായിരുന്നു. അപ്പൊ ഈ വ്യക്തി വിചാരിച്ചു, ഈ ബ്രാഹ്മണൻ കരുതി അവിടെ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോകാൻ മഹാദേവൻ പറയാൻ കാരണം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കല്ല് എനിക്ക് കിട്ടും, അതുകൊണ്ടായിരിക്കും എന്ന് കരുതി അങ്ങോട്ട് ചെല്ലും. അപ്പൊ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, എനിക്ക് ഈ കല്ല് തരണം, മഹാദേവൻ പറഞ്ഞതാണ്, ഞാൻ ഇങ്ങനെ ധ്യാനിച്ചു, അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടി. അപ്പം സനാതന ഗോസ്വാമി എന്താ പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിന്റെ അടുത്ത് ആ കല്ല്, ആ കല്ലാണ് അതോ അവിടെ കിടപ്പുണ്ട്, എടുത്തോളാൻ പറയും. അപ്പോ അദ്ദേഹം ആദ്യം എടുത്ത് സന്തോഷത്തോടെ നടന്നു പോകുമ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, ഇത്രയും അമൂല്യമായിട്ടുള്ള ഒരു കല്ല് ഇദ്ദേഹം ആ വേസ്റ്റ് ഇടുന്നിടത്ത് ഇടുക എന്ന് പറഞ്ഞാൽ അപ്പൊ ഇതിനേക്കാളും എന്തോ ഉയർന്നത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അങ്ങനെ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് സനാതന ഗോസ്വാമിയോട് ചോദിക്കും, അങ്ങ് എന്താണ് ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കാതെ ഇവിടെ കളഞ്ഞിരിക്കുന്നത്? അപ്പൊ ഇതിന് അമൂല്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പറയാതെ അത് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കല്ലിനെ നദിയിലേക്ക് കളയാൻ പറയും. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ സ്വർണം, മണ്ണ്, കല്ല് ഇതെല്ലാം ഒരുപോലെയാണ്. കാരണം അതിലും ഉപരിയായിട്ടുള്ള ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. അപ്പൊ അതിലുള്ള ആനന്ദം എന്ന് പറഞ്ഞാൽ ഈ സ്വർണം കയ്യിലുള്ളത് കൊണ്ട് ഒന്നും കിട്ടുന്ന സന്തോഷമല്ല. അടുത്ത ശ്ലോകം വായിക്കട്ടെ മാതാജി? വായിച്ചു. സുഹൃന്മൃത്താരുദാസീന മധ്യസ്ഥദേശ ബന്ധുഷു സാദൃശ്യപാപേഷു സമബുദ്ധിർവിശിഷ്യതേ. ഹരേ കൃഷ്ണ. ഇനി അല്പം കൂടി പുരോഗതി നേടിയവൻ സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവർ. നമ്മള് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കളെ ഒരു രീതിയില്, നമുക്ക് സ്ട്രേഞ്ചേഴ്സിന് നമ്മൾ വേറെ രീതിയില്, പാപം ചെയ്യുന്നവരെ നമ്മൾ അടുപ്പിക്കത്തില്ല, നമ്മൾ മാറ്റി നിർത്തുന്നു. നമ്മളെ ശത്രുക്കളെ ആണെങ്കിൽ നമ്മൾ വേറൊരു രീതിയിൽ കാണും. എല്ലാരെയും നമ്മൾ പല രീതിയിലാണ് നമ്മൾ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യുന്നതും ഇടപഴകുന്നതും. പക്ഷെ ഈ കുറച്ചുകൂടെ ഉയർന്ന് പുരോഗതി നേടി, യോഗയിൽ പുരോഗമനം നേടിയ വ്യക്തിക്ക് എങ്ങനെയാണ് ഇവരെ എല്ലാം ഒരുപോലെ, തന്റെ അടുത്ത് ശത്രുതയുള്ള തന്റെ ശത്രുക്കളെയും തന്റെ സുഹൃത്തിനെയും എല്ലാരെയും ഒരുപോലെ കാണുന്നവരാണ്, സമഭാവനയോടെ വീക്ഷിക്കുന്നവനാണ് പുരോഗതി നേടിയവൻ. ഇന്നലത്തെ ചാപ്റ്ററിൽ നമ്മളൊരു ശ്ലോകം കണ്ടു. ഇതേപോലെ സമദർശിന, പണ്ഡിത സമദർശിന, അതെ എന്താ? ഹരേ കൃഷ്ണ. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനെ, ഒരു ബ്രാഹ്മണനെയും ആനയെയും ഒരു പശുവിനെയും ഒരു നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാളിനെയും എല്ലാരെയും സമദർശിയായി കാണുന്നു. അതേപോലെ ഇവിടെ സുഹൃത്ത്, ഗുണകാംക്ഷി, ശത്രുക്കൾ എല്ലാരെയും സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ പുരോഗതി നേടിയിരിക്കും. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീ യദ ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ.
ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകം ഇനി ഉള്ള ശ്ലോകങ്ങൾ ഈ 10ാമത്തെ ശ്ലോകം തൊട്ട് എങ്ങനെ ഇപ്പം ഇതിനു മുമ്പുള്ള ശ്ലോകം വരെ അഷ്ടാംഗയോഗം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ 2 സ്റ്റേജ് പറഞ്ഞു. ആ സ്റ്റേജിലുള്ള എത്തിയവർക്കുള്ള എന്താണ് അവർക്ക് കിട്ടുന്ന ഫലം എന്താന്ന് പറഞ്ഞു. അവര് സമദർശിയായിരിക്കും, ദ്വന്ദ്ങ്ങളൊന്നും കാണില്ല, അവർക്ക് ആനന്ദമുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇനി എങ്ങനെയാണ് അഷ്ടാംഗയോഗം ചെയ്യുന്നത് എന്നുള്ളതാണ് ഭഗവാൻ ഇനി ഈ ശ്ലോകത്തിലൂടെ ഇനി വരുന്ന ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. അതിന് എന്ത് ചെയ്യണം? വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരിക്കലും ഒരു ക്ലാസ്സില് വിജന സ്ഥലത്തിരുന്ന് നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ വിജന സ്ഥലത്തിരുന്ന് ചെയ്യും. രാവിലെ ഞാൻ 3 മണിക്ക് എണീറ്റ് വീടിന്റെ ടെറസിൽ പോയിരുന്ന് ഞാൻ ധ്യാനിക്കും. അപ്പൊ അവിടെ അങ്ങും ആരുമില്ല. അങ്ങനെയല്ല അഷ്ടാംഗയോഗം ചെയ്യുന്നത്. 24 മണിക്കൂറും നമ്മളൊരു വിജനമായ സ്ഥലത്ത് ഇരിക്കണം. അത് പറയുന്നത് എന്താണ്? കാട്ടിൽ പോയി ഇരിക്കണം. ഒന്നാമത് നമുക്ക് കാട് ഇല്ല. പിന്നെ അഥവാ കാട്ടിൽ പോയാലും അവിടെ പേടി കൂടാതെ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? അവിടെ ഇരുന്നാൽ തന്നെ ഏതെങ്കിലും വന്യമൃഗം എന്നെ ഇപ്പം വന്ന് ഉപദ്രവിക്കുവോ എന്നുള്ള ഭയമാണ് കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക്. പക്ഷേ ഈ അഷ്ടാംഗയോഗ ചെയ്യുമ്പോൾ ആ വിജന സ്ഥലത്തിരിക്കുമ്പോൾ വേറെ പുറമേ നടക്കുന്ന ഒന്നിനോടും നമ്മള് ബാധിക്കരുത്. മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം. യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അടുത്തത് ഈ 2 ശ്ലോകം ചൊല്ലിക്കും. ഇതുവരെ ചൊല്ലാത്തവരാരുണ്ട്? ഹരേ കൃഷ്ണ. ചൊല്ലിക്കണം. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിതാമാസനമാത്മനാ നാത്യുച്ചിത്തം നാതി നീചം ചൈലാജിന കുശോത്തരം. തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്തേന്ദ്രിയാ ക്രിയാ ഉപാവിശ്യാസനേ യുഞ്ജ്യ ദ്യോഗാത്മാത്മവിശുദ്ധയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത സ്റ്റെപ്പ് പറയാണ്. നമ്മൾ എവിടെയാണ് പോകേണ്ടത്? വിജനമായ ഒരു സ്ഥലത്തായിരിക്കണം ഇരിക്കേണ്ടത്. അവിടെ ഇരിക്കുന്നത് എങ്ങനെയാണ്? കുശപ്പുല്ല് വിരിക്കണം. അതിന്റെ മുകളിൽ മാന്റെ തോല് വിരിക്കണം. അപ്പൊ മാന്റെ തോല് വിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തിനാന്ന് വെച്ചാൽ ഈ ഇഴജന്തുക്കൾ കാണുമല്ലോ. അപ്പൊ ഈ മാന്റെ തോല് കാണുമ്പോൾ ഇഴജന്തുക്കള്, പാമ്പ്, ഉരകങ്ങള് അങ്ങനെയുള്ള ഇഴജന്തുക്കളൊന്നും അടുത്ത് വരാതിരിക്കാനാണ് ഈ മാന്റെ തോല് വിരിക്കുന്നത്. പിന്നെ ഒറ്റയ്ക്കായിരിക്കണം പോകേണ്ടത്. നമ്മൾ കൂട്ടമായിട്ട് എല്ലാരും കൂടെ പോയി ഈ വിജന സ്ഥലത്ത് ഇരിക്കുകയല്ല. ഒറ്റയ്ക്ക് വിജനമായിട്ട് വേറെ ആരും ഇല്ലാതെ ഒരു സ്ഥലത്ത് പോകണം. കുശപ്പുല്ല് വിരിക്കണം, മാന്റെ തോല് വിരിക്കണം. പിന്നെന്താണ്? ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ സെലക്റ്റീവ് ആയിരിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തല്ല ഇടുന്നത്. അധികം ഉയർന്നതോ അധികം താഴ്ന്നതോ ആകാത്ത ഒരു സ്ഥലമായിരിക്കണം. അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പിന്നെ പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അടുത്തത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ മാതാജി. സമം കായശിരോ ഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർ ബ്രഹ്മചാരിവ്രതേ സ്ഥിതഃ മനഃ സംയമ്യ മच्चित्तो യുക്ത ആസിത മത്പരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അധികം ഉയർന്നതോ താഴ്ന്നതോ അല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഇരുന്നു. ഇനി ഇരിക്കുന്നത് എങ്ങനെയാണ്? നമ്മളിങ്ങനെ കൂനി കാലൊക്കെ പൊക്കി വെച്ച് നടുവിനൊക്കെ പിടിച്ച് കൈയൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനെയല്ല ഇരിക്കുന്നത്. കഴുത്ത്, ശരീരം, നമ്മുടെ ശരീരം, തല, കഴുത്ത്, ശരീരം എല്ലാം സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കണം. എന്നിട്ട് നമ്മളെ കണ്ണ് നാസാഗ്രത്തില് മൂക്കിന്റെ അറ്റത്ത് 2 കണ്ണുകളെയും കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയല്ല അല്ല ഇരിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി
നിർഭയം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇരിക്കുന്ന ഏത് സ്ഥലത്താണ്? കാട്ടില്. കാട്ടില് പേടിയില്ലാതിരിക്കണം. സ്വസ്ഥമായിട്ട് നിയന്ത്രിച്ച മനസ്സോടെ നിർഭയനായിട്ട് ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എൻ്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ആഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പം ഭഗവാന്റെ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവ്, അതാണ് എൻ്റെ ലക്ഷ്യം. നമ്മുടെ ആ ലക്ഷ്യത്തിൽ ഉറച്ച് ധ്യാനിക്കണം. അപ്പോൾ പരമാത്മാവായി ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവികളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്നവർ സമയം പാഴാക്കുകയാണ്. ചിലർ യോഗ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ സിദ്ധികൾ ലഭിക്കാനായിട്ട് യോഗ ചെയ്യും. അഷ്ടസിദ്ധികളുണ്ട്. നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ വലിയ സിദ്ധന്മാരാണ്, അവരെ നമ്മൾ ദൈവമായിട്ട് കരുതും. പക്ഷെ അതൊരു ദൈവമൊന്നുമില്ല. അവർക്ക് ആ ഒരു കഴിവ് ഈ യോഗ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. യോഗ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റ് പോലെയാണ്. ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കുറെ ശക്തികൾ കിട്ടും. ശക്തികൾ എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിനെ നിയന്ത്രിക്കാം, ചിലർക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ വേറെ സ്ഥലത്തുള്ള കാര്യങ്ങൾ കാണാം. അവർക്ക് ഒരുപാട് ചെറുതാകാൻ പറ്റും, ഒരുപാട് വലുതാകാൻ സാധിക്കും, പിന്നെ അവരുടെ കൈ നീട്ടാൻ സാധിക്കും. അങ്ങനെ കുറെ സിദ്ധികളുണ്ട്. ആ സിദ്ധിയിൽ എത്തിക്കഴിഞ്ഞിട്ട് അവർ ആ സിദ്ധിയിൽ ആകൃഷ്ടരായിട്ട് അവിടെ തന്നെ നിന്നുപോകും. പക്ഷെ ആ സിദ്ധിയല്ല ലക്ഷ്യമാക്കേണ്ടത്. ആ പരമാത്മാവിനെ, വിഷ്ണു നമ്മുടെ ഉള്ളില് ചതുർഭുജനായിട്ടിരിക്കുന്ന ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക. അതിനു വേണ്ടിയാണ് യോഗ ചെയ്യേണ്ടത്. ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവർ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ജ്ഞാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കുകയില്ല. കണ്ടോ, ഈ ജ്ഞാനയോഗം ധ്യാനയോഗത്തിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലേ അവരെടുക്കൂ. പക്ഷെ കൃഷ്ണാവബോധത്തിൽ എത്താനായിട്ട് ഗൃഹസ്ഥാശ്രമികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏതാശ്രമത്തിലുള്ള, ഇപ്പം ബ്രഹ്മചര്യ, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഏതാശ്രമത്തിലുള്ളവർക്കും ഇത് സ്വീകരിക്കാം. അത് ഏത് സ്റ്റേജിലാണെങ്കിലും, അവരെത്ര പാപികളാണെങ്കിലും. ഇപ്പം മദ്യം സേവിക്കുന്നവരാണ്, സിഗരറ്റ് വലിക്കുന്നുണ്ട്, അവർ മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണ്, സാരമില്ല, നാമം ജപിച്ചോളൂ. ഈ നാമം ജപിക്കുന്നതിന് ഇതൊന്നും കുഴപ്പമില്ല. നാമം ജപിച്ച് നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. നാമം ജപിച്ച് നമ്മൾ ഇതെല്ലാം ഉപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ഭക്തിയോഗ. ഭക്തിയോഗ നമ്മളുടെ പൂർവ്വ ക്വാളിഫിക്കേഷൻ ഒന്നും നോക്കുന്നില്ല. നമ്മളുടെ ആത്മാർത്ഥതയുണ്ടോ, എനിക്ക് ഇത് ചെയ്യണം, എനിക്ക് ഭഗവാനെ അറിയണം എന്നുള്ള ആത്മാർത്ഥത മാത്രം മതി. പക്ഷെ ഈ ജ്ഞാനയോഗം ധ്യാനയോഗം ഒക്കെ ചെയ്യണമെങ്കിൽ നേരത്തെ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലേ നമുക്ക് അതിലേക്ക് പോകാൻ സാധിക്കും. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാകാൻ കഴിയുകയുള്ളൂ. അപ്പൊ നിർഭയത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അവശ്യ രക്ഷിബേ കൃഷ്ണ, ഏതവസ്ഥയിൽ എന്നെ രക്ഷിക്കാൻ കൃഷ്ണനുണ്ട്, പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടണം? ആ അവസ്ഥയിൽ എത്തുന്നത് ആരാണ്? നമ്മള് കൃഷ്ണാവബോധത്തില് ഉയർന്നു വരുമ്പോഴാണ്. നമ്മൾ ആ പൂർണ്ണതയിൽ എത്തുമ്പോൾ ഒന്നിലും ഭയം കാണത്തില്ല. ഭൂമി കുലുങ്ങിയാൽ പോലും അവർക്ക് അതൊന്നും ബാധിക്കില്ല. കാരണം ഭഗവാന്റെ നിയന്ത്രണത്തിലല്ലാതെ ഒരു ഇല പോലും അനങ്ങുകയില്ല. ആ ഭഗവാൻ എന്നെ സംരക്ഷിക്കാനുണ്ട്, ആ ഭഗവാനിൽ ഞാൻ പൂർണ്ണമായി സമർപ്പിച്ചവനാണ്, ഞാൻ എന്തിനു ഭയപ്പെടണം? കൃഷ്ണാബോധം മാത്രമാണ് നിർഭയതയ്ക്ക് അടിസ്ഥാനം. യോഗചര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകൾ എന്ന പേരിൽ പ്രചാരത്തിൽ ഇരിക്കുന്നവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. 15ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. കർമ്മണ മനസാ വാചാ സർവാസു സർവദാ 15 യുഞ്ജന്യേവം സദാത്മാനം. മാതാജി ഏതാണ് ചൊല്ലിയത്? യുജ്ജന്യേവം സദാത്മാനം യോഗീ സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ഭഗവത് പാദം പോകാൻ സാധിക്കും.
അപ്പം ഭഗവത് പദം പോകാൻ സാധിക്കുന്ന ആർക്കാണ്? ഇങ്ങനെ മനസ്സിനെ, ശരീരത്തിനെ, നമ്മുടെ കർമ്മത്തെ എല്ലാം നിയന്ത്രിക്കണം. അപ്പൊ അങ്ങനെ നിയന്ത്രിക്കണമെങ്കിൽ ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയാണ്. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യന് പരമവ്യോമത്തിലെ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാം. ഭൗതിക അന്തരീക്ഷത്തിലെ സൂര്യനെ പോലെ ആത്മീയ അന്തരീക്ഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളതാണ്. കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. കൃഷ്ണാബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. പരമപുരുഷനായ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണങ്ങളുടെ മാർഗത്തെ പിന്നിട്ടു പോകാൻ കഴിയുകയുള്ളൂ. അപ്പോ ഇവിടെ പറയുന്നത് നമുക്ക് എവിടെത്താം? ഭഗവത് ധാമത്തിലെത്താൻ സാധിക്കും. ഭഗവത് ധാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ധാമം പോലെയല്ല. നമ്മുടെ ഈ ധാമത്തില് പ്രകാശം വേണമെങ്കിൽ സൂര്യൻ ഉണ്ടെങ്കിലേ പ്രകാശമുള്ളൂ. സൂര്യൻ അസ്തമിച്ചാൽ ഇവിടെ ഇരുട്ടാണ്. അപ്പൊ അന്ധകാരം കുറഞ്ഞ ലോകമാണ്. പക്ഷെ ഭഗവത് സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിതമാണ്. അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല. ന തത് ഭാസേതേ സൂര്യോ ന ശശാങ്കോ ന ഭാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. 15-ാം അധ്യായത്തിലെ ശ്ലോകത്തില് ഭഗവാൻ തന്റെ ധാമത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ധാമത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ്, ശരീരം, പ്രവർത്തികൾ ഇവയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പൊ നമ്മൾ കൃഷ്ണാബോധത്തിൽ എങ്ങനെയാണ് നിയന്ത്രിക്കുക? നമ്മളുടെ നാമം ജപിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക, നമ്മളുടെ ശരീരത്തെ നിയന്ത്രിക്കുക, നമ്മൾ ഏകാദശി എടുക്കുക, യമനിയമങ്ങൾ പാലിക്കുക, നമ്മുടെ പ്രവർത്തനങ്ങളും ആ യമനിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നിയന്ത്രിച്ച് നമ്മൾ നാമം ജപിച്ച് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ആത്മസാക്ഷാത്കാരം ലഭിക്കും. അങ്ങനെ ഭഗവത് പ്രേമത്തിലെത്തുമ്പോൾ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. നാത്യശ്നസ്തു യോഗസ്തി ന ചൈകാന്താമനശ്നത ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനി നമ്മളുടെ ഭക്ഷണം, ഉറക്കം ഇതൊക്കെ നിയന്ത്രിക്കണം. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ നമ്മളുടെ ഭക്ഷണം നിയന്ത്രിക്കുക. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാടും കഴിക്കരുത്, ഒട്ടും കഴിക്കാതെ ഇരിക്കരുത്. ഒരുപാട് കഴിക്കരുതെന്ന് പറയുമ്പോൾ ഇപ്പം ഭാഗവതത്തിൽ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഇത്ര 4/1 ഭാഗം ഭക്ഷണം, 4/1 ഭാഗം അല്ല 3/1 ഭാഗം ഭക്ഷണം, 3 അടുത്ത 1/3 പോർഷൻ എന്ന് പറയുന്ന വെള്ളമായിരിക്കണം, അടുത്ത 1/3 പോർഷൻ എയർ ആയിരിക്കണം. അപ്പൊ അങ്ങനെ വേണം. നമ്മൾ ആവശ്യത്തിൽ നമുക്കിപ്പോ 4 ചപ്പാത്തി കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ 2 ചപ്പാത്തി മാത്രം കഴിക്കുക. അതുപോലെ ഒന്നും കഴിക്കാതെ ഇരിക്കാനും പാടില്ല. ഭക്ഷണം നിയന്ത്രിക്കണം. പിന്നെ നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കുമ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് മത്സ്യമാംസാദികൾ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കണം. ഇതുവരെ ഉപേക്ഷിക്കാത്തവരെ അതിനുവേണ്ടി ട്രൈ ചെയ്യാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മതി. ഒറ്റയടിക്ക് നിർത്തണമെന്നില്ല. നമ്മൾ ആദ്യം ഈ മീറ്റൊക്കെ നിർത്തുക. പിന്നെ പയ്യെ പയ്യെ നമ്മൾ ചിക്കനും പിന്നെ ഈ മുട്ടയും അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ പയ്യെ പയ്യെ ഗ്രാജുവലായിട്ട് നിർത്തുക. ഒറ്റയടിക്ക് നിർത്തുമ്പോൾ ചിലപ്പോൾ നമുക്കത് വീണ്ടും ഉള്ള ഒരു ത്വര വരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, കാരണം ഒരു ജീവിയെ കൊന്ന് നമ്മൾ തിന്നുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറൊരു ശവപ്പറമ്പാക്കുകയാണ്. അല്ലേ? കൂടാതെ ആ ജീവിനെ കൊന്നാണ് നമ്മൾ കൊല്ലുന്നില്ല എന്നുള്ളൂ, നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നു. പക്ഷെ അതിനെ കൊല്ലുന്നതും കഴിക്കുന്നതിനും എല്ലാം പാവം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കും ഞാൻ ഒന്നും ചെയ്തില്ല, ഒരു തെറ്റും ചെയ്തില്ല, പിന്നെ എന്തിനാണ് എനിക്ക് ദുഃഖങ്ങൾ വരുന്നത്? നമ്മൾ ഈ കഴിക്കുന്ന ഈ മത്സ്യമാംസങ്ങൾ കഴിക്കുമ്പോൾ അതിനെല്ലാം കർമ്മം നമ്മൾ അനുഭവിക്കണം. അത് ആ ജീവി അനുഭവിച്ച വേദന നമ്മൾ അതിന്റെ ഒരു ഭാഗം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുപോലെ നമുക്ക് കർമ്മഫലങ്ങൾ നമുക്ക് ഇങ്ങനെ ഓരോ ദോഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം അത് നമ്മൾ ഒഴിവാക്കുക. നമ്മളെ ഭക്തിക്ക് തടസ്സമാണ്. നമ്മളിപ്പോ നാമം ജപിച്ച് ശുദ്ധീകരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ വെള്ളം കോരി ഒഴിക്കുന്ന പോലാണ്. ഒരു തടിയിൽ തീ കത്തിച്ചുകൊണ്ടിരിക്കുക, കൂടെ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചാൽ ആ തടി കത്തില്ല. വെള്ളം ഒഴിക്കാതെ ഉണങ്ങിയ തടിയാണെങ്കിൽ പെട്ടെന്ന് കത്തും. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ഈ അഴുക്കിനെ പെട്ടെന്ന് കത്തിക്കണമെങ്കിൽ നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുക നമ്മുടെ ഭക്ഷണങ്ങൾ. പിന്നെ ഉറക്കം. ചിലര് 18-20 മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങും. എല്ലാരും ജീവിക്കുന്നത് തന്നെ നന്നായിട്ടൊന്ന് ഉറങ്ങണം എന്നുള്ളതാണ്. ആഹാരം കഴിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ഇതാണ് ജീവിത ലക്ഷ്യം.
പക്ഷെ ഇതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. അത് മനുഷ്യരാണ് ഇങ്ങനെ ചെയ്യുന്നത് അല്ലെ? അല്ല, മൃഗങ്ങളാണ്. ആഹാര, നിദ്ര, ഭയമൈഥുനം. അപ്പൊ നമ്മളത് മൃഗങ്ങളെ പോലാവും. നമ്മുടെ ഉറക്കം ഒരു 6 മണിക്കൂറാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള ഉറക്കം. ഉറക്കത്തിനെ നിയന്ത്രിക്കുക. ഉറക്കം, ഭക്ഷണം നിയന്ത്രിക്കുക. എന്നാലേ നമുക്ക് യോഗിയാകാൻ കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഈ ശ്ലോകം വെച്ച് നിർത്താം. അടുത്ത ക്ലാസ് രസിക മാതാജിക്കാണോ ക്ലാസ്? അടുത്ത ക്ലാസ്? ഹരേ കൃഷ്ണ. ആ മണിഭൂഷിത മാതാജിയുടെ ക്ലാസ് ആണ് മാതാജി. അപ്പൊ ആ. 5 മിനിറ്റ് കയറണം എന്ന് പറയുമല്ലോ, അപ്പൊ അത് കയറിയതാ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, മാതാജി. നമുക്കിപ്പോ ഈ 16 വെച്ച് നിർത്താം. ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ കാണാം. പിന്നെ ഒരു അനൗൺസ്മെന്റ് ക്ലാസ്സിൽ പറയാനുള്ളത്, നമ്മുടെ ഈ ലെവൽ 2 നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ് അല്ലെ? ഭക്തി ഡിവോഷണൽ സർവീസ് എന്നാണ് ശ്രീല പ്രഭുപാദ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ഒരുപാട് സേവനത്തിന് അവസരങ്ങളുണ്ട്. അപ്പൊ ഈ ക്ലാസ്സിൽ സേവനം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പേര് പറയുക. വിജയശ്രീ മാതാജി അത് നോട്ട് ചെയ്തോളും. നമുക്ക് അഡ്മിൻസ് ആയിട്ടും ആള് വേണം. അങ്ങനെ കുറെ സേവനങ്ങൾ നമുക്കുണ്ട്. ഹരേ കൃഷ്ണ. സേവനം ചെയ്യാൻ മാതാജി ആരെങ്കിലും പേര് തന്നിരുന്നോ സേവനത്തിന്? ഇല്ല, ഞാനന്ന് വസന്തകുമാരി എന്ന് പറഞ്ഞ മാതാജിനെ ചോദിച്ചിരുന്നു. അവർക്ക് പറ്റുമോ? അവര് നല്ലോണം വായിക്കാനും ഇതിനൊക്കെ ഉത്സാഹമുള്ളതായ കാരണം ഞാൻ ചോദിച്ചതായിരുന്നു. ശരി. വസന്തകുമാരി ഒന്നും മടിക്കണ്ട. എനിക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചിന്തിക്കണ്ട. നമ്മളെല്ലാം പറഞ്ഞു തരും. എല്ലാം പറഞ്ഞ് അത് ചെയ്യിപ്പിക്കും. സുജിത മാതാജിക്ക് പറ്റുമോ? ഹരേ കൃഷ്ണ മാതാജി, ഞാനിപ്പോ ലെവൽ 1 അഡ്മിൻ ആണ് മാതാജി. ഹരേ കൃഷ്ണ. ഓൾറെഡി അഡ്മിൻ ആണല്ലേ? ഹരി ബോൾ. ആ ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. മാതാജി ഒരു കാര്യം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. പർപ്പട്ട് എന്ന് പറയുന്ന ഭാവാർത്ഥത്തിനെയാണോ? അതെ. സ്പെല്ലിംഗ് എന്താ മാതാജി ഇതിന്റെ? മലയാളം ഇംഗ്ലീഷ് അല്ലേ അത്? ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷനും പർപ്പോട്ടുമാണ്. നമ്മൾ ഇംഗ്ലീഷ് ഭഗവത്ഗീതയിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പർപ്പട്ട് അത് സ്പെല്ലിംഗ് PUR ആണോ വരുന്നത്? PUR. പർപ്പട്ട് അല്ലേ? PURPORT. അതെ. താങ്ക് യു മാതാജി. ഞാനതിങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് പ്രൊനൗൺസിയേഷൻ കേട്ടിട്ട് ശരിക്കും എന്താന്ന് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അത് പ്രഭുപാദരുടെ ഇംഗ്ലീഷ് ഭഗവത്ഗീതയിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ട്രാൻസ്ലേഷൻ പർപ്പട്ട് അങ്ങനെ. അതായത് വിവർത്തനം ഭാവാർത്ഥമാണ് പർപ്പട്ട് എന്ന് പറയുന്നത്. ഓക്കെ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വേറെ നമ്മുടെ ക്ലാസ്സില് വിനീത മാതാജി, സുജിത മാതാജി അഡ്മിൻ ആണ്. പിന്നെ സിനി മാതാജി, ഷീല മാതാജി, സാവിത്രി മാതാജി. ഷീല മാതാജി നമ്മുടെ ഗ്രൂപ്പിലല്ല പക്ഷേ കേട്ടോ. അല്ല. ഓക്കെ. സതീദേവി മറ്റേ ക്ലാസ്സില് മാതാജിയുടെ മണിമുഷ മാതാജിയുടെ ക്ലാസ്സിലാണല്ലേ? ഇന്നിപ്പോ 2-3 പേര് അങ്ങനെ കേറിയിട്ടുണ്ട്. ഒരു കാർത്തിക കേറിയിട്ടുണ്ട്, സേവ്യ, കാർത്തിക, അവരൊക്കെ ഒന്ന് കേറിയിട്ടുണ്ട്. ഓക്കെ. അത് വെറുതെ പേര് മാതാജിക്ക് ഒന്ന് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമ്മള് ഭക്തിയുത സേവനമാണ് പ്രധാനം. നമുക്ക് ഭക്തിയിൽ ഉയരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സേവ, ഒരുപാട് എഫേർട്ട് ഇല്ല, ചെറിയ കുഞ്ഞു കാര്യങ്ങളായിരിക്കും. അങ്ങനെ നമ്മൾ ഭക്തിയിലേക്ക്. അഡ്മിൻ കൂടാതെ പിന്നെ എന്ത് സേവയുള്ള മാതാജി? പിന്നെ നമുക്ക് ഇപ്പം ഭഗവത്ഗീതയില് ശ്ലോകം ചൊല്ലുന്നതിന് ആള് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന് വരാം. അതുപോലെ നമുക്ക് ഈ ട്രാൻസ്ലേഷന് അങ്ങനെ വരുന്നുണ്ട്. അഡ്മിൻസിന് തന്നെ പിന്നെ വേറെ ആളുകളെ വിളിച്ച് നമ്മൾ ഭക്തിയിലേക്ക് കൊണ്ടുവരാനൊക്കെ സഹായിക്കാനായിട്ട് അഡ്മിൻസിനെ ഹെൽപ്പ് ചെയ്യുന്നവരായിട്ട് അങ്ങനെയൊക്കെ ഇരിക്കും അല്ലെ? ഇപ്പൊ മാതാജിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ താല്പര്യമുള്ളവര് വിജയശ്രീ മാതാജിക്ക് മെസ്സേജ് അയച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പം